ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമ്മളിവിടെ ഒരു സ്പാനിഷ് ഓംലെറ്റാണ് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോയാലോ. ഇതിനായിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2 മീഡിയം സൈസ് പൊട്ടറ്റോ ഇതുപോലൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം 1 മിനിറ്റ് നേരം നമ്മളിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഏകദേശം 1 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ചെറിയ സൈസ് ക്യാപ്സിക്കമാണ്. അപ്പോൾ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് കാബേജ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഇത് രണ്ടും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഓപ്ഷനിലാണ്. ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇതൊരു 3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആദ്യം ചേർത്ത ഉരുളക്കിഴങ്ങ് എല്ലാം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് മുളക് ചതച്ചത് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനി തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ സമയത്ത് ബാക്കി കുറച്ച് കാര്യങ്ങളോട് ചെയ്യാനുണ്ട്. എഗ്ഗൊക്കെ ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കണം. ഇതിനായിട്ട് ഞാൻ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇനി മുട്ട ഇതുപോലെ ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ പെപ്പർ പൗഡറാണ്. പിന്നെ കുറച്ചും കൂടി ചില്ലി ഫ്ലേക്സ് ഉണ്ടായിരുന്നു, അതുകൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്, നമ്മൾ പൊട്ടറ്റോ കുക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഉപ്പ് ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം കുക്ക് ചെയ്ത് വെച്ചിരുന്ന പൊട്ടറ്റോ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയോ പുതിനയിലയോ എന്ത് വേണേലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരെ ഓംലെറ്റ് ഉണ്ടാക്കി തുടങ്ങാം. ഞാനൊരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ചൂടാകുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഓയിൽ കൂടി നന്നായിട്ട് ചൂടാകുമ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മുട്ടയും പൊട്ടറ്റോയും എല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊരു 2-3 മിനിറ്റ് നേരം എടുക്കും ഇത് ഒരു സൈഡൊന്ന് കുക്കായി വരാൻ. അപ്പോൾ നമ്മളിത് അടച്ച് വെച്ച് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് വേണം മറിച്ചിട്ട് കൊടുക്കാൻ. ഇത് പൊട്ടിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു സൈഡും കൂടെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൂടി ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. 2 സൈഡും ഇപ്പോൾ ഇവിടെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുവാണ്. ഞാനിതെല്ലാം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് കുക്ക് ചെയ്തെടുത്തത്. ഇതൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അതുമാത്രമല്ല നമുക്ക് കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിൻ്റെ കൂടെ കൊടുത്തുവിടാനും പറ്റിയ ഒരു റെസിപ്പിയാണ്. എന്തായാലും ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായും നിങ്ങൾക്കിത് ഇഷ്ടമാവും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. അപ്പോൾ ഇതുവരെയും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.